നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ക്ഷേത്രത്തിൽ അടിമ കിടത്തുന്നതിനെ കുറിച്ചുള്ള വീഡിയോയാണ്. കുറച്ച് ദിവസങ്ങളായി കമൻറ്റിൽ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, ക്ഷേത്രങ്ങളിൽ അടിമ കിടത്തുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൽ മൂർത്തിയുടെ ഭാവം നോക്കേണ്ടതുണ്ടോ. നിങ്ങളറിയുക, നമ്മുടെ വടക്കൻ കേരളത്തിൽ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അടിമ കിടത്തൽ സമ്പ്രദായമുള്ളത്. ഇത് പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാർക്ക് അടിമയായിരുന്ന ആ ഒരു മനോഭാവം ഇപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ട് അന്നത്തെ അടിമ വ്യവസ്ഥകൾ അവസാനിച്ചെങ്കിൽ ഇപ്പോൾ മറ്റൊരു രീതിയിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി, കുഞ്ഞുങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ആദരവ് പിടിച്ചു പറ്റുന്നതിന് വേണ്ടി, പണ്ട് രാജാക്കന്മാർക്ക് അടിമയായിരുന്നെങ്കിൽ ഇന്ന് ഒരു ദേവതാ സങ്കല്പത്തിന് അടിമയാക്കി വാഴ്ത്തുന്ന പോലെ ആ ഒരു ചിന്താഗതി തന്നെയാണ്. അല്ലാതെ കണ്ട് ഏതൊരു ക്ഷേത്രത്തിലും അടിമ കിടത്തുന്നതിന് യാതൊരു പ്രാധാന്യവുമില്ല. അത് പാലക്കാട് ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന ഒരവസ്ഥാന്തരമാണ്. പാലക്കാട് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് മലപ്പുറം ജില്ല, ആ ഒരു ഏരിയയിൽ മാത്രമേ ഈ അടിമ കിടത്തൽ സമ്പ്രദായം കാണുന്നുള്ളൂ. അതുകൊണ്ട് ഇതിനൊന്നും ഒരു പ്രാധാന്യവുമില്ല. തീർച്ചയായിട്ടും കുട്ടികളെ ഭയചകിതരാക്കുന്നതിന്, മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുന്നതിന് വേണ്ടി ഇന്ന ദേവതയ്ക്ക് അടിമ കിടത്തിയിട്ടുണ്ട്. അടിമക്കാവല്ല വേണ്ടത്, നമുക്ക് കുലദേവതകളാണ് വേണ്ടത്. നമ്മുടെ ധർമ്മദൈവങ്ങളാണ് നമുക്കെപ്പോഴും സഹായ സ്ഥാനത്ത് വരിക, അല്ലാതെ അടിമക്കാവുകളല്ല സഹായത്തിന് വരുന്നത് എന്ന ഒരു പ്രാധാന്യം നിങ്ങളെപ്പോഴും തിരിച്ചറിയണം. ചിലർക്ക് കുലദേവതകൾ ധർമ്മദൈവങ്ങളെ തന്നെ അടിമക്കാവാക്കിയും കാണാറുണ്ട്. ഇത് തന്നെ ആ ഭാഗത്തുള്ള പാരമ്പര്യ ജ്യോത്സ്യന്മാരുടെ ഒരു മറ്റൊരു കണ്ടുപിടുത്തമാണ്. ഇതിനൊന്നും ഒരു പ്രാധാന്യവുമില്ല. നമുക്ക് ഏതൊരു ദേവനോടാണോ ഇഷ്ടം തോന്നുന്നത് ആ ദേവതയെ ആരാധിച്ചു പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇതിനൊന്നും അടിമ കിടത്തേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന യാഥാർത്ഥ്യം കൂടി അറിയുക. അത് പാലക്കാട് ജില്ലയിൽ മാത്രമാണ് ഇത് അനുഷ്ഠിച്ചു വരുന്നത് എന്ന കാര്യം കൂടി അറിയുക. അതേപോലെ തന്നെ ഞാനീ പറയുന്ന വ്യത്യസ്തമായ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ റിസൾട്ട് കൊടുക്കാൻ കഴിയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കുന്നതിന് ഓൺലൈൻ പുതിയ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യന്മാർ, ഒരാൾ കല്ലൂർ പേരമംഗലം നാഗരാജ ക്ഷേത്രസന്നിയിലും മറ്റൊരാൾ പാലക്കാട് പട്ടാമ്പി കൊപ്പം എന്ന് പറയുന്ന സ്ഥലത്തും, മറ്റൊരു ശിഷ്യൻ തൃശ്ശൂർ കേച്ചേരിയിലും, മറ്റൊരാൾ കോട്ടയം ചിങ്ങവനത്തിലും, മറ്റൊരാൾ തിരുവനന്തപുരം കണിയാപുരത്തും, മറ്റൊരു ശിഷ്യൻ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിലും പ്രശ്നനോട്ടം ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ശിഷ്യന്മാരും ശിഷ്യകളും നിങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവത്സവം നടത്തുന്നതിന് പ്രാപ്തിയിലായിട്ടുണ്ട്. ഇവരെക്കൊണ്ട് വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ ഭവനങ്ങളിൽ ഗണപതി ഹോമവും ഭഗവത്സവം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്ര കണ്ട് ബാധാദോഷങ്ങളുണ്ടെങ്കിലും, എത്ര വാസ്തു പിഴച്ചതാണെങ്കിൽ പോലും ഒരു വർഷത്തേക്ക് സമൃദ്ധിയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അത്ര കണ്ട് വിശേഷമായ പൂജാരീതികൾ തന്നെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി അറിയുക. അതേപോലെ തന്നെ നമ്മുടെ കലൂർ പേരമംഗലം നാഗരാജ ക്ഷേത്രസന്നിയിൽ നിത്യവും നടത്തപ്പെടുന്ന ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജകൾ ആർക്ക് വേണമെങ്കിലും നടത്താവുന്നതാണ്. എല്ലാ മാസത്തിലും സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലും ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജകൾ നടത്തുന്ന നിരവധി ഭക്തർ പ്രേക്ഷകർ നമുക്ക് ഫോളോവേഴ്സായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി അറിയുക. പാർട്ടായിട്ടുള്ള തളിച്ചോടുകൽ പൂജയും ചെയ്യാവുന്നതാണ്. ഭക്തൻ തന്നെ ഭഗവാന് ശ്രീകോവിലിനകത്തേക്ക് ദക്ഷിണയും അതേപോലെ നിവേദ്യങ്ങളും സമർപ്പിക്കുന്ന അത്യപൂർവമായ പൂജാ സംവിധാനമാണ്. അതുകൂടാതെ നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകുന്ന പച്ചപ്പുളാവില, വാഴയില, അടയ്ക്കാമരച്ചൊട്ട, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ഇത്യാദി ദ്രവ്യങ്ങൾ നിങ്ങൾക്ക് സ്വയമേവ പൂജാപുഷ്പങ്ങളടക്കം ഭഗവാന്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് സമർപ്പിക്കാവുന്നതാണ്. ജാതി മതഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ, പ്രായഭേദമന്യേ എല്ലാ മനുഷ്യർക്കും നിലവറയ്ക്കകത്തേക്ക് പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് എന്ന യാഥാർത്ഥ്യം കൂടി അറിയുക. അതേപോലെ തന്നെ ഭഗവാന് അരിപ്പറ, നെൽപ്പറ, നാണയപ്പറ, മഞ്ഞൾപ്പറ ഇത്യാദി പറകൾ നിറയ്ക്കാവുന്നതാണ്. അതുകൂടാതെ 1008 നെയ്ദീപങ്ങൾ കൊളുത്താം. 1008 എണ്ണ ദീപങ്ങൾ കൊളുത്തിയും സമൃദ്ധിയിലേക്ക് പോകാം. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് 5, 10, 15, 21, 51, 101 ഈ രീതിയിലും എണ്ണവിളക്കുകളും നെയ്വിളക്കുകളും ബുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഭഗവാന്റെ തിരുസന്നിധിയിൽ കളമെഴുത്തും പാട്ടും നടത്താം, സമൃദ്ധിയിലേക്ക് പോകാവുന്നതാണ്. ധനധാന്യ സമൃദ്ധിയും ദാമ്പത്യ സൗഖ്യവും അതുകൂടാതെ സൽസന്താന സൗഭാഗ്യവും കളമെഴുത്തും പാട്ടും എന്ന വിശേഷ വഴിപാടിൽ ലഭിക്കുന്നതാണ്. അതുകൂടാതെ ഭഗവാന്റെ തിരുസന്നിധിയിൽ വെള്ളഗുരുതി, ചെങ്കുരുതി, കരിങ്കുരുതി ഈ മൂന്ന് ഗുരുതികളും നടത്തിന് 300 രൂപ മാത്രമേ ചാർജ് വരുന്നുള്ളൂ. ഈ ഗുരുതികൾ നടത്തിയതിന് ശേഷം നിവേദ്യങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ തളിക്കുകയാണെങ്കിൽ, വ്യാപാര സ്ഥാപനങ്ങൾ തളിക്കുകയാണെങ്കിലെല്ലാം വളരെ ഐശ്വര്യമുണ്ടാകുന്നതെന്ന് യാഥാർത്ഥ്യം കൂടി അറിയുക. നിത്യവും നടത്തപ്പെടുന്ന 100 ബാലം, 100 ബാലം നടത്തി അതിനുശേഷം നിത്യവും 1 രൂപ നാണയം തലക്കുഴിഞ്ഞു വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കലൂർ പേരമംഗലം വാഴ നാഗരാജാവേ എന്നെയും എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ 21 അല്ലെങ്കിൽ 41 ദിവസം ആകുമ്പോഴേക്കും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് നാണയങ്ങൾ മാറ്റി അതേപോലെ തന്നെ നോട്ടുകളാക്കാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് സമൃദ്ധി ലഭിക്കുന്നതനുസരിച്ച് ഭഗവാനും നിങ്ങളുടെ ആദരവ് കൂടുന്നതനുസരിച്ച്, ഭക്തി കൂടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും
നിങ്ങളുടെ സംഖ്യകൾക്കും വ്യത്യാസം വരുത്തുവാൻ സാധിക്കും. അതേപോലെ ഭഗവാന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗക്ഷമയും കൂടി പ്രത്യക്ഷരായിട്ടുണ്ട്. ഈ രണ്ട് ദേവതകൾക്ക് കൂടി ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ നടത്തുകയാണെങ്കിൽ, എത്ര കണ്ട് നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികളാണെങ്കിൽ പോലും ഒരു വർഷത്തേക്ക് കലഹങ്ങളില്ലാതെ ദാമ്പത്യ സുഖത്തോടുകൂടി ധനധാന്യ സമൃദ്ധിയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യങ്ങളെ അറിയുക. അതേപോലെ ഇഷ്ട മാംഗല്യം ലഭിക്കുന്നതിന്, ഇഷ്ടപ്പെട്ട വരനെ വധുവിനെല്ലാം ലഭിക്കുന്നതിന് നാഗചാമുണ്ടി അമ്മയ്ക്ക്, ഭഗവാന്റെ സഹോദരി ഭാവത്തിലിരിക്കുന്ന നാഗചാമുണ്ടി അമ്മയ്ക്ക് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ നടത്തിയാൽ മതിയാകും. അതേപോലെ മറ്റൊരു സഹോദരി ഭാവത്തിലിരിക്കുന്ന കരുനാഗേക്ഷി അമ്മയ്ക്ക് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ നടത്തുകയാണെങ്കിൽ, നിങ്ങളുടെ സഹോദരങ്ങൾ, സഹായകൾ, ഭൃത്യന്മാർ, സ്വന്തം ബന്ധക്കാർ എല്ലാം വളരെ സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യങ്ങളെ അറിയുക. നാഗ ചാമുണ്ടി അമ്മയ്ക്കും കരുനാഗേക്ഷി അമ്മയ്ക്കും രണ്ടുപേർക്കും ചേർത്ത് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ശത്രു സംഹാരവും നടത്തി കിട്ടും. അതുകൂടാതെ ധനധാന്യ സമൃദ്ധിയും ബിസിനസ് അഭിവൃദ്ധിയും കൃഷിയിടങ്ങളിലെല്ലാം ലാഭവും ഉണ്ടാകുമെന്ന യാഥാർത്ഥ്യങ്ങളെ അറിയുക. ഈ നാല് നാഗദേവതകൾക്കും ഗുരുതി നിവേദ്യങ്ങളും ആകാവുന്നതാണ്. എല്ലാ വഴിപാടുകളും ചെയ്യാവുന്നതാണ്. ഇവിടെയും നിത്യം നൂറുംബാലും നടത്തപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഈ നാല് നാഗരാജ ക്ഷേത്രങ്ങൾ കൂടി 756 എണ്ണവിളക്കുകൾ കൊളുത്താം, 756 നെയ്വിളക്കുകൾ കൊളുത്താം. തീർച്ചയായിട്ടും ഈശ്വരയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരാൾക്ക് പോലും ജീവിതത്തിൽ കാലിടറി വീഴേണ്ടി വരികയില്ല എന്ന യാഥാർത്ഥ്യങ്ങളെ അറിയുക. ഇന്നത്തെ പ്രണവം അവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം, എൻ്റെ പേര് ബിജു, കാസർഗോഡ് നീലേശ്വരം എന്ന് വരുന്നു. ഞാൻ സാറിനെ ഒരുപാട് പ്രാവശ്യം വിളിച്ചിരുന്നു, വിളിച്ച് ഒരു ദിവസം കിട്ടി. അങ്ങനെ പൂജയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പം എനിക്കൊരു ഗണപതി ഏലസ് തന്നു. ഗണപതി ഏലസ് എനിക്ക് ഗുണം കിട്ടി. അപ്പം അതിലൂടെയാണ് എനിക്ക് പൂജയ്ക്കുള്ള പൈസ കണ്ടെത്താൻ പറ്റിയത്. ഇപ്പോൾ റീസെൻ്റായിട്ട് പൂജ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം പൂജ കഴിഞ്ഞ് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പം ചെറിയൊരു ചില ബുദ്ധിമുട്ടുകൾ തോന്നിയപ്പം സാറിനെ വിളിച്ചു. അതിന് സാറ് വരാൻ പറഞ്ഞ്, അപ്പം അതും കൂടെ പരിഹരിച്ചതിന് ശേഷം കൂടുതൽ പൂജയുടെ റിസൾട്ടുകൾ എന്തൊക്കെയാണെന്നുള്ള വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയുന്നതായിരിക്കും.